നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓവണുമായിട്ട് ബന്ധപ്പെട്ട പുതിയൊരു വീഡിയോയാണ്. അപ്പോൾ ഓവണ് ചൂടില്ല എന്നുള്ളൊരു കംപ്ലൈൻ്റാണ് ഇതിന് ഉള്ളത്. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ പരിഹരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഓവണുമായിട്ട് ബന്ധപ്പെട്ട വർക്കിൽ ഏർപ്പെടുമ്പോൾ ഹൈ വോൾട്ടേജ് ഡിവൈസാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട സേഫ്റ്റി പ്രിക്കോഷൻസ് കരുതിയിട്ട് മാത്രം ഇതുമായിട്ട് ബന്ധപ്പെട്ട വർക്കിൽ ഏർപ്പെടുക. അപ്പോൾ ആദ്യം നമുക്ക് ഓവണൊന്ന് ജസ്റ്റ് ഓൺ ചെയ്ത് നോക്കാം. ഓൺ ചെയ്തതിന് ശേഷം എന്താണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് അതിൻ്റെ കേസ് അയച്ചിട്ട്, മുന്നേ നമ്മൾ കേസ് അയക്കുന്ന ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, പാർട്ട് 1 വീഡിയോ. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിവേ നമ്മളിത് ജസ്റ്റ് ഓണാക്കി. അപ്പോൾ ഓണാക്കിയ സമയത്ത് നമുക്ക് എന്ത് ചെയ്യുന്നില്ല, ശരിയായ വിധത്തിലുള്ള ചൂട് കിട്ടുന്നില്ല. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ അതാണ്. എന്തായാലും നമുക്കിതിൻ്റെ കേസ് അയച്ചിട്ട് എന്തെല്ലാമാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഓവണ് ജസ്റ്റ് ഒന്ന് ഓണാക്കിയിട്ട് എന്താണ് അതിൻ്റെ കംപ്ലൈൻറ്റ് എന്നുള്ളത് ഒന്ന് നോക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ ഓവൺ ഇപ്പോൾ ഓൺ ചെയ്തിട്ടുണ്ട്. നമ്മളെന്ത് ചെയ്യാണ്, അതിൻ്റെ ഉൾഭാഗത്തുള്ള ഡിവൈസുകൾ നമ്മൾ മുമ്പേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇതിലുള്ള ഭാഗങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. വളരെ ലൈറ്റ് കത്തുന്നുണ്ട്, പക്ഷേ ഫാൻ വർക്ക് ചെയ്യുന്നില്ല, കാണുന്നുണ്ടല്ലോ വീഡിയോയിൽ. അതേപോലെ തന്നെ ഈ താഴ്ഭാഗത്തുള്ള കപ്പാസിറ്റർ, ആ കപ്പാസിറ്ററിൻ്റെ ടെർമിനലിനകത്ത് നോക്കുമ്പോൾ തന്നെ ഒരു ലീക്കേജ് കാണുന്നുണ്ട്. അപ്പോൾ ആൾറെഡി നമുക്ക് ഫസ്റ്റ് നോട്ടത്തിൽ തന്നെ ഏകദേശം ഒരു അനുമാനത്തിനെത്താൻ പറ്റും ഒരു പക്ഷേ. എങ്കിലും നമ്മൾ ഇത് ചെക്ക് ചെയ്യൽ നിർബന്ധമാണ്. ഫ്യൂസ് ഉണ്ട്, ഫ്യൂസ് ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഫാൻ മോട്ടർ ഡയറക്റ്റ് സപ്ലൈ കൊടുത്തിട്ട് വർക്ക് ചെയ്യിക്കാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ ആൾറെഡി നമുക്ക് മുന്നേ നമ്മൾ ഓണാക്കിയപ്പോൾ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു മുന്നത്തെ വീഡിയോയിൽ, ഈ മാഗ്നട്രോൺ ഇതിലോട്ട് ഈ 2 വയറിലോട്ടാണ് മാഗ്നട്രോണിക്ക് സപ്ലൈ എത്തേണ്ടത്. ഇപ്പോൾ ആൾറെഡി ഈ 2 വയർ വഴി സപ്ലൈ എത്തുന്നില്ല. അത് ചെക്ക് ചെയ്യുന്ന മെത്തേഡ് മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സപ്ലൈ എത്താതിരിക്കാനുള്ള കാരണം മെയിനായിട്ട് വരുന്നത് ഫ്യൂസ്, അതേപോലെ തന്നെ ഡയോഡ്, ഒരു കപ്പാസിറ്റർ, അല്ലെങ്കിൽ ട്രാൻസ്ഫോമർ. അപ്പോൾ ആൾറെഡി നമുക്ക് കപ്പാസിറ്റർ വീക്കായി കണ്ടു. പിന്നെ ഫാൻ മോട്ടർ നമ്മൾ ചെക്ക് ചെയ്യുന്ന 2 വയറുകൾ കാണുന്നുണ്ട്. ഈ 2 വയറിൽ ആൾറെഡി 230 വോൾട്ടേജ് എത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാൻ മോട്ടർ കംപ്ലൈൻ്റ് ആണ്. പിന്നെ നമുക്ക് കപ്പാസിറ്ററാണ് ചേഞ്ച് ചെയ്യാനുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഫാൻ മോട്ടറും അതുപോലെ തന്നെ ഈ കപ്പാസിറ്ററും ഒന്ന് അയച്ചെടുത്തിട്ട് ജസ്റ്റ് അതൊന്ന് മാറ്റിയിട്ട് വീണ്ടും ഓൺ ചെയ്ത് നോക്കാം. അതിന് ശേഷം ബാക്കി വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതുകൂടി നമുക്ക് പരിഹരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് മാത്രം ചേഞ്ച് ചെയ്താൽ തന്നെ ഇത് സംഭവം ഓക്കെ ആയി കിട്ടുന്നതാണ്. എങ്കിലും നമ്മളൊന്ന് ജസ്റ്റ് അത് അയച്ചെടുത്ത് മാറ്റി ഫിറ്റ് ചെയ്യുന്ന ഒരു വിധം ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് പുതുതായിട്ട് ഈ ഫീൽഡിലേക്ക് വരുന്ന ടെക്നീഷ്യന്മാരെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു മെഷീനുമായിട്ട് ബന്ധപ്പെട്ട് വർക്കിൽ ഏർപ്പെടുമ്പോൾ സേഫ്റ്റി മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം 2000 വോൾട്ടിന് മുകളിലുള്ള വോൾട്ടാണ് ഇതിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അയച്ചെടുക്കുമ്പോഴും കപ്പാസിറ്റർ അയച്ചെടുക്കുമ്പോഴും ഒക്കെ ഒന്ന് ഡിസ്ചാർജ് ചെയ്തിട്ട് അയച്ചെടുക്കുന്നത് നന്നായിരിക്കും. എനിവേ ഇത് അയച്ചെടുക്കുന്ന മെത്തേഡ് നമുക്കൊന്ന് കാണിക്കാം. അയച്ചെടുത്ത് മാറ്റി വീണ്ടും നമുക്ക് ഓൺ ചെയ്തിട്ട് ഈ സിസ്റ്റം കംപ്ലീറ്റ് വർക്കിംഗ് കണ്ടീഷനാക്കി മാറ്റാവുന്നതാണ്.
നമ്മൾ മെഷീൻ്റെ കപ്പാസിറ്ററും ഫാൻ മോട്ടറൊക്കെ പുതിയത് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മെഷീൻ ഓൺ ചെയ്തിട്ട് ഇതിൻ്റെ വർക്കിംഗ് കണ്ടീഷൻ ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ മെഷീൻ ജസ്റ്റ് എന്ത് ചെയ്യാണ്, ഓൺ ചെയ്യുന്നു. അതുപോലെ തന്നെ സ്റ്റാർട്ട് അമർത്തിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്, ഒന്ന് ജസ്റ്റ് ചൂടാവുന്നുണ്ടോ ഇല്ല എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. മെഷീൻ ഓണാക്കി ആ സമയത്ത് തന്നെ ഏതാ ലൈറ്റ് എത്തുന്നുണ്ട്, ഫാൻ മോട്ടർ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മാഗ്നട്രോൺ വർക്ക് ചെയ്യുന്ന ചെറിയൊരു മൂളക്ക്, ചെറുതായിട്ടൊരു മൂളക്ക് നമുക്ക് മെഷീൻ മാഗ്നട്രോൺ ഓണാക്കി കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാൻ സാധിക്കും. അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ ഇപ്പോൾ ആൾറെഡി മെഷീൻ വർക്ക് ചെയ്യുന്നൊരു എഫക്റ്റ് നമുക്ക് ഈ മെഷീനിൽ തന്നെ അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് മെഷീൻ കുറച്ച് നേരം ഓൺ ചെയ്തിട്ട് അതിൻ്റെ വർക്കിംഗ് കണ്ടീഷൻ ജസ്റ്റ് ഒന്ന് നോക്കാം. വെള്ളം ചൂടാവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ ആൾറെഡി ഫുൾ വർക്കിംഗ് കണ്ടീഷൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.